ഉപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാട്ടയത്ത് വാഴും പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി ആപിയാമിൻ ദൈവമക്കളെ, പെന്തക്കോസ്ത ഞായറാഴ്ച കഴിഞ്ഞിട്ടുള്ള ആഴ്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ സഭാമാതാവ് ആഘോഷിക്കുക. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവമക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ നേരുക. ഒരു നിഗൂഢ രഹസ്യം ഒന്നും പിടികിട്ടുന്നില്ല. ട്രിനിറ്റി എന്ന് ത്രിത്വം എന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് തന്നെ പിടികിട്ടാൻ. സെമിനാറിലും ഒരു വിഷയം ഉണ്ടായിരുന്നു ട്രിനിറ്റി, കാര്യമായിട്ടൊന്നും പിടികിട്ടിട്ടില്ല. നമ്മളെ വിഷയം ഇത്രയേ ഉള്ളൂ, ദൈവം ഒന്നേ ഉള്ളൂ. ദൈവത്തിൽ മൂന്നാളുകൾ, ത്രീ പേഴ്സൺസ്, വൺ ഗാഡ് ആൻഡ് ത്രീ പേഴ്സൺസ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അവളെ ചിന്തിക്കാനും ഒക്കെ നോക്കിയാൽ വലിയ പ്രയാസമൊക്കെ, പക്ഷെ ധ്യാനിക്കാൻ നോക്കണം. സ്തകസ്നോസും ഒക്കെ പറയുന്ന ഒരു കാര്യമല്ല, അക്യുനാസ് വിസ്തക്യുനാസും ഒക്കെ പറയുന്ന ഇത് കടലിൽ നിന്ന് വെള്ളം കോരി കളയുന്ന പരിപാടി പോലെയാണ്. കാരണം ദൈവിക രഹസ്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ചിന്തയിൽ അങ്ങനെ നിന്ന് പോകുന്നൊരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈശോയെ പറ്റി ധ്യാനിക്കാൻ പറ്റുന്നുണ്ട്. എന്ത് അടുത്തുള്ളയാളാണ്, മനുഷ്യനായിട്ട് അവതരിച്ച ഈശോ. ഈശോയെ പറ്റി ധ്യാനിക്കാൻ എനിക്ക് പറ്റണമില്ല. പറ്റും തോഹം ദൂരേക്ക് ദൂരേക്ക് ഈശോ പോകുന്ന പോലെ തോന്നുക. കാരണം കുഴിച്ചു കുഴിച്ച് എല്ലാം തോഹം വീണ്ടും വീണ്ടും ആഴത്തിലേക്ക് പോകണമെന്നൊരു തോന്നൽ. വളരെ ചുരുക്കമായിട്ട് വേണേൽ പറയാം, ഈ എന്താ പരിശുദ്ധത്വത്തിൻ്റെ തിരുനാൾ? അത് സ്നേഹത്തിൻ്റെ തിരുനാളാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തെ കണ്ടു, വലിയ എന്നാ പറയുന്നത് സങ്കടപ്പെടേണ്ട കുടുംബമാണ്, മക്കളില്ല, ഒരു ആവറേജ് കുടുംബം, അങ്ങനെ സാധാരണ പോലെ അങ്ങ് പോവുക, മക്കളില്ല കുടുംബത്തിൽ. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ പ്രാർത്ഥിച്ചു പറഞ്ഞുകൊണ്ട് ഇതെന്നോട് വെച്ചാൽ, എൻ്റെ ഭാഗ്യം എൻ്റെ കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യ മക്കളെല്ലാം ഒന്നുമില്ല, ഒരു ഭാര്യ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സന്തോഷമുണ്ടെന്ന് അറിയാമോ? മക്കളിനകത്തൊരു വേദനയൊക്കെയുണ്ട്, പക്ഷേ ഇവർ ഒന്നാണ്, ഒരു ഹൃദയമാണ്. നമുക്ക് അതിൻ്റെ പേര് അത്രിത്വം. പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധാത്മാവിനും കൂടെ ഒറ്റ ഹൃദയമുള്ളൂ. അവങ്ങളൊരു വലിയൊരു ഒരു കമാൻമെൻ്റാണ്. ഫീസ്റ്റ് ഓഫ് സോളംനിറ്റി ഓഫ് ട്രിനിറ്റി ഈസ് എ കമാൻമെൻ്റ് എന്ന് ഞാൻ പറയും. ഒരു വലിയ കൽപ്പനയാണ്. ഒരു വൈദികനായ ഞാനും നിങ്ങളും തമ്മിലുണ്ടാകേണ്ട ഒരു ഹൃദയമാണ് നമ്മൾ. അപ്പം നിങ്ങളുടെ സങ്കടങ്ങൾ എൻ്റെ സങ്കടങ്ങളായിട്ട് മാറും. നിങ്ങളുടെ ചിന്തകൾ അതേപടി, അല്ല രണ്ട് ചിന്തയല്ല നമുക്ക്. വി ബ്രീത്ത് ദ സെയിം ഓക്സിജൻ, വി ഡ്രിങ്ക് ദ സെയിം വാട്ടർ. നോക്കിയാൽ ഒന്നിച്ചിരിക്കുന്ന, ഒരു ചേർന്നിരിക്കുന്ന അനുഭവത്തിന് വരെ തൃത്വം എന്ന് പറയുന്നത് എന്ത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മക്കളെ. ഇത് വാസ്തവത്തിൽ എനിക്കൊന്ന് നമ്മുടെ കൽപ്പന, സ്നേഹത്തിൻ്റെ കൽപ്പന വാസ്തവം തൃത്വം എന്ന് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ജ്ഞാനസ്നാനം കൊടുക്കാൻ നേരത്തെ പരിശുദ്ധാത്മാവ് നാമത്തിലാണ് ജ്ഞാനസ്നാനം കൊടുക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവൻ. ദൈവങ്ങളെ കുർബാന ആരംഭിക്കും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആശീർവാദം കൊടുക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പിതാവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു പറഞ്ഞാൽ മതി വേണമെങ്കിൽ. പക്ഷെ സഭാപ്രബോധനം ദൈവം ഇതൊരു കൽപ്പനയും ഒരു ആശീർവാദവും ഒക്കെയായി തീരുക. മക്കളെ, പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹം, എൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിനും വേറെ സ്നേഹമൊന്നുമില്ല, സെയിം ലവ്. അപ്പാ, നമുക്ക് പിതാവിനോട് നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്ന സ്നേഹമാണ്, പുത്രനോട് കരുണയൊക്കെയാണ്. ഈ സ്നേഹവും കരുണയും പരിശുദ്ധാത്മാവിനോട് ഐക്യമാണ്, യൂണിറ്റിയാണ് കൂടുതൽ ആക്കുന്നത്, വിശുദ്ധി. ഇതൊക്കെ ഒരു സാധനം തന്നെയാണേ, വി നെയിം ഡിഫറൻ്റ്ലി, അത്രയേ ഉള്ളൂ. ഇന്ന് ആദ്യത്തെ വായന പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന, പുസ്തകത്തിൽ മനോഹരമായിട്ട് ഇരിക്കുന്നു ദൈവത്തെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ ആരംഭിക്കുക. 34 അധ്യായത്തിൽ ഇങ്ങനെ കൽപ്പന കിട്ടിക്കഴിഞ്ഞു, കൽപ്പന കയ്യിൽ പിടിക്കുന്നവന് ദൈവം പ്രത്യക്ഷപ്പെടും. നമ്മൾ ഒറ്റ വ്യവസ്ഥ, ദൈവത്തിൻ്റെ കൽപ്പന നിൻ്റെ കയ്യിലുണ്ടോ, ദൈവം നിൻ്റെ മുമ്പിലുണ്ടാവും. പഴയ നിയമത്തിൽ രണ്ട് കൽപ്പലകങ്ങളിൽ നിയമം എഴുതിയെങ്കിൽ പുതിയ നിയമത്തിൽ കർത്താവ് ഒഴിച്ചു തരുന്ന നിയമം,
അത് സ്നേഹത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒറ്റ നിയമേ ഉള്ളൂ. ഒളി വൺ ലോ, ദാറ്റ് ഇസ് ഹോളി സ്പിരിറ്റ്. ദേവർ ടെൻ കമാൻഡ്മെൻറ്റ്സ് ഇൻ ദി ഓൾഡ് ടെസ്റ്റമെൻറ്റ്. പക്ഷേ പുതിയ നിയമത്തെ ഒറ്റ അത് പരിശുദ്ധാത്മാവാണ്. അത് ബന്ധക്വസ്ത നാളിൽ ഹൃദയത്തിൽ ഒഴുക്കി കൊടുത്തു. വാസ്തവം ബന്ധക്വസ്ത തിരുനാൾ നിയമം കിട്ടിയതിൻ്റെ തിരുനാളും കൂടെ ആയിരുന്നല്ലോ. ഇസ്രയേൽ മക്കൾ ഇസ്രയേൽ മക്കളായതിൻ്റെ ചരിത്രം, നമ്മൾ ഈശോയുടെ മക്കളായി ക്രിസ്ത്യാനികളായതിൻ്റെ ചരിത്രമാണ്, അതാ ബന്ധക്വസ്ത തിരുനാൾ. ദൈവങ്ങൾ ഈ ദൈവത്തിൻ്റെ പ്രത്യേകതകൾ പറയുക. ഈ ദൈവം അവിടുന്ന് കർത്താവാണ്, ലോർഡ് ഓഫ് എവരിബഡി എവരിത്തിങ്. കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ. ഒട്ടും താല്പര്യമില്ല, കോപിക്കാൻ താല്പര്യമില്ലെന്നേ. സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുതാരം, സോ ജനറസ് ഇൻ ലവ്. കോരിക്കൊടുത്തിട്ടും മതിയാവാത്തൊരു ദൈവം. സ്നേഹത്തിലും വിശ്വസ്തതയിലും സോ ഫെയ്ത്ത്ഫുൾ. നീ ഏതൊക്കെ വഴി കൂടെ പോയാലും നിന്നെ അതിലെ ട്രെൻഡ് നിന്നെ പൊതിയുക. ഇടതും വലതും മുമ്പിലും അല്ല, നിന്നെ ചുറ്റിനും നിന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കുഞ്ഞെ ജ്ഞാനസ്നാനത്തിലൂടെ കൂതാശകളിലൂടെ നിന്നെ പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവം. എന്നിട്ട് പറയാം, മോശ നിലമ്പറ്റ് ആരാധിച്ചു, എന്നിട്ട് പറയുക ഞങ്ങളുടെ കൂടെ വരണം. ഈ ദൈവത്തെ ഞങ്ങൾക്ക് വേണം, ഈ ദൈവത്തെ ഞങ്ങൾ. അത്യുദാരനായ, കരുണയുള്ള, സ്നേഹമായ, കോപിക്കുന്ന വിമുഖനായ ഈ ദൈവമക്കളെ, ഇതാണ് നമ്മുടെ ജീവിതം. ഈ ഒരു ട്രിനിറ്റിയെ, ഈ തൃത്വത്തെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എപ്പോഴും പേറിക്കൊണ്ട് ജീവിതം മാറും മക്കളെ. ജീവിതത്തിൻ്റെ പ്രകാശം മാറും, ജീവിതത്തിൻ്റെ ഡിറക്ഷൻ മാറും, ഒരു പുതിയ ആനന്ദത്തിലേക്ക്. രണ്ടാം വായന മനോഹര കൊരിന്തോസ് ലേഖനം 13 അധ്യായം, അപ്പോസ്തലൻ 2 കൊരിന്തോസ് 13-11 മുതലുള്ള വാക്യങ്ങളിൽ പറയുക. അറിയാൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. ദൈവങ്ങളെ, സ്നേഹത്തിൽ നിന്നാണ് സന്തോഷം വരുന്നത്. കള്ളു കുടിച്ചാലും സന്തോഷം കിട്ടത്തില്ല, അതുവിധം കാണിച്ചാലും സന്തോഷം കിട്ടത്തില്ല, സ്നേഹത്തിൽ നിന്നാണ് വരുന്നത്. സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കും, വിശുദ്ധിയിൽ നിന്നാണ് സന്തോഷം വരുന്നത്. അപ്പോൾ ഒരു സത്യവും മക്കളെ, നമ്മൾ എന്തുമാത്രം നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ പല കൺവെൻഷനുകളിലൊക്കെ ഒന്നും വന്നിട്ടില്ല മനസ്സിലേക്ക്. ഒരു വലിയ വലിയ ആനന്ദം നിൽക്കുക. നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എൻ്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കും. അടിയുള്ള വീട് എന്തല്ലേ, എന്ത് അസ്വസ്ഥതയല്ലേ, വഴക്ക. ഇപ്പം സഭയിലും കുടുംബങ്ങളിലും ദേശത്തും ഒക്കെ നമ്മൾ അസ്വസ്ഥത, വിഭാഗീയത, ജാതിയുടെ പേര്, മതത്തിൻ്റെ പേര്, രാഷ്ട്രീയത്തെ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ. അതുകൊണ്ട് സത്യത്തിൽ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പാർട്ടികൾ ജാതികളുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പാർട്ടികളൊന്നും പാടില്ല മക്കളെ. അതൊരു ഒരു ഒരു മൂല്യത്തിൻ്റെ പേരിലായിരിക്കണം പാർട്ടികളൊക്കെ രൂപപ്പെടേണ്ട. വാസ്തവത്തിൽ ഓരോ മതത്തിന് ഓരോ പാർട്ടി. നമുക്ക് അതിനൊക്കെ അപ്പുറത്തല്ലേ, മതം മണ്ണിൽ തൊട്ടല്ല നിൽക്കുന്നത്, മണ്ണ് മതം സ്വർഗത്തിലേക്ക് നിന്നെ ഉയർത്തുന്നതാണ്. ഇത് മണ്ണ് പിടിക്കാനുള്ള മാർഗമായിട്ട് മതം മാറുന്നു പറഞ്ഞാൽ, ദൈവങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശരിക്കും പ്രവർത്തിക്കണം കേട്ടോ ഈ കാലഘട്ടത്തിൽ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. തിരുവചനം പറഞ്ഞു, നിങ്ങൾ അന്യോന്യം കേൾക്കണോ, വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവൻ. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് വേണം സ്നേഹിക്കാൻ. ഒരു അത് സ്നേഹത്തിന് നിറവല്ലേ, പരസ്പര സമർപ്പണമല്ലേ അത്. വിശുദ്ധരെല്ലാവരും നിങ്ങൾ അഭിവാദനം ചെയ്യുന്നു, പറയുക സമാധാനത്തിൽ ജീവിക്കുവിൻ, ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഇനി ക്ലൈമാക്സ് പോലെ യോഹന്നാൻ്റെ സുവിശേഷം 3:16-18 വരെ നമുക്കറിയാം. വചനം നമുക്കറിയാം, അവനിൽ വിശ്വസിക്കുന്നവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹും സോ എവർ ബിലീവ് ഇൻ ഹിം, വാട്ട് സോ എവർ ബിലീവ് ഇൻ ഹിം, ഹൗ സോ എവർ ബിലീവ് ഇൻ ഹിം. നമ്മൾ ഏതൊക്കെ തരത്തിലുള്ളവനാണെങ്കിലും ശരി, എങ്ങനെയൊക്കെയുള്ളവനാണെങ്കിലും ശരി, എന്തൊക്കെയാണെങ്കിലും ശരി, ഏത് രീതിയിലുള്ളവനാണെങ്കിലും ശരി, ദൈവം നിന്നെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവമക്കളെ, തൃത്വത്തിൻ്റെ തിരുനാൾ സ്നേഹത്തിൻ്റെ തിരുനാളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നിച്ചിരിക്കുന്ന തിരുനാളാണ്. കുടുംബങ്ങൾ ഒന്നിച്ചിരിക്കേണ്ട തിരുനാളാണ്. പ്രിയപ്പെട്ടവരെ ഒന്നിച്ചിരിക്കേണ്ട തിരുനാളാണ്. ഓ കർത്താവായ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃത്വത്തിൻ്റെ ഈ തിരുനാൾ ദിവസം അത്ഭുതകരമായ ഒരു സ്നേഹാഭിഷേകം, ഐക്യത്തിൻ്റെ അഭിഷേകം, പരസ്പര ധാരണയുടെ അഭിഷേകം, അത്യുദാരതയുടെ അഭിഷേകം ഈ മക്കൾക്ക് ലഭിക്കണമേ. മാരക രോഗങ്ങൾ, മാഹാരോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമർ രോഗങ്ങൾ, കൊച്ചുകുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവർ, യുവതി യുവാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ രോഗികളായിരിക്കുന്നവർ, പരീക്ഷകളിൽ പരാജയപ്പെട്ടു പോയവർ, വീട് വിട്ടുപോയവർ, ജയിലുകളിൽ കഴിയുന്നവർ, കഷ്ടത്തിലും ദുരന്തത്തിലും ആയിരിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വീകരിക്ക.
ഓ കൈകൾ നീട്ടി മാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്ക.